ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു കോമഡി ക്രാക്കർ. എന്റെ പേര് അമൽ. ഞാനിന്ന് വന്നിരിക്കുന്നത് നമ്മുടെ പി എസ് സി എക്സാമിന് ചോദിക്കാൻ ചാൻസ് ഉള്ള ചില ടോപ്പിക്കുമായിട്ടാണ്, വേറൊന്നുമല്ല, നമ്മുടെ കേരളത്തിലെ ചില പദ്ധതികളുമായിട്ടാണ്. നമുക്കറിയാം, എന്താ ഡിഗ്രി മെയിൻസിന്റെ സിലബസ് ഒക്കെ വന്നു കഴിഞ്ഞു. തൊട്ടടുത്ത ദിവസങ്ങളിൽ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, അതിന് ഡേറ്റും കാര്യങ്ങളൊക്കെ പ്രതീക്ഷിക്കാം അല്ലെ. അതുപോലെ തന്നെ പി എസ് സിയുടെ എല്ലാ എക്സാംസിലും സ്ഥിരമായിട്ട് കാണാറുള്ള ഒരുപാട് ചോദ്യങ്ങളുണ്ട്, കേരളത്തിൽ നിലവിൽ വന്നിരിക്കുന്ന ആവിഷ്കരിച്ചിരിക്കുന്ന പദ്ധതികൾ. അപ്പോൾ അതിൽ പ്രധാനപ്പെട്ട പദ്ധതികൾ, ഇതിനു മുമ്പ് പി എസ് സിക്ക് ചോദിച്ചിട്ടുള്ളതും ഇനി ചോദിക്കാൻ ചാൻസ് ഉള്ളതുമായ ചില പദ്ധതികളാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. സോ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക, പറയുന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക. ഓക്കെ, അപ്പൊ നമുക്ക് നോക്കാം. കേരളത്തിലെ പ്രധാനപ്പെട്ട സാമൂഹ്യ സുരക്ഷാ പദ്ധതികൾ വെരി ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങൾ എല്ലാവരും ഈ വീഡിയോ കാണുമ്പോൾ ഒന്ന് നോട്ട് ചെയ്യുക, പറയുന്ന ഓരോ പദ്ധതിയുടെ പേരും അതോടൊപ്പം തന്നെ ആ പദ്ധതി എന്തിനു വേണ്ടിയാണ് ആവിഷ്കരിച്ചിരിക്കുന്നത് എന്ന കാര്യവും ഒന്ന് നോട്ട് ചെയ്യുക. കാരണം മിക്ക പി എസ് സി ഉദ്യോഗാർത്ഥികൾക്ക് സംഭവിക്കുന്നത് ഇതുപോലെ യൂട്യൂബിൽ ക്ലാസ്സുകൾ ഒരുപാട് ഇരുന്ന് കാണും, എല്ലാം കണ്ട് ഇരുന്ന് മനസ്സിലാക്കി ഒന്ന് എഴുതിയെടുക്കുന്ന സ്വഭാവം മിക്കവർക്കും തന്നെ ഉണ്ടാവില്ല. അതുകൊണ്ട് എന്താ പറ്റുക, ഈ പദ്ധതികൾ എക്സാമിന് പോയിരിക്കുമ്പോഴായിരിക്കും ഇത് ഞാൻ കേട്ടിട്ടുണ്ടല്ലോ, ഒരു ഓർമ്മ വെച്ച് എഴുതാൻ ശ്രമിക്കും, അല്ലെങ്കിൽ ഉത്തരം കണ്ടെത്താൻ ശ്രമിക്കും. മിക്കവാറും എന്താ മാറിപ്പോവും. കാരണം എന്താണെന്നറിയോ, മിക്ക പദ്ധതികളുടെയും പേരുകൾ ഏകദേശമൊക്കെ ഒരേപോലെയാണ്. അപ്പോൾ അത് കൺഫ്യൂഷൻ ആകാതിരിക്കണമെങ്കിൽ നമ്മൾ എഴുതിയെടുത്ത് തന്നെ എന്തെങ്കിലും കോഡോ ട്രിക്സോ ഉപയോഗിച്ചുകൊണ്ട് ഓർത്ത് വെക്കുക, അതാണ് ഏറ്റവും വലിയ കാര്യം. അതായത് നിങ്ങൾക്ക് ഈ വീഡിയോ കഴിയുമ്പോൾ മനസ്സിലാവും ഇതെങ്ങനെയാണെന്ന് നിങ്ങൾക്ക് ഈ വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ചെയ്യുക, തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. പി എസ് സി എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്ന എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. മാത്രമല്ല, ഞാൻ ഈ വീഡിയോയുടെ കണ്ടിന്യൂഷനായിട്ട് അടുത്ത പാർട്ടൊക്കെ എടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. നിങ്ങൾക്കത് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾക്കത് താഴെ കമൻറ്റ് ചെയ്യാവുന്നതാണ്. ഓക്കെ, യെസ്. അപ്പോൾ നമുക്ക് നോക്കാം. അഭയ, ആദ്യത്തെ പദ്ധതിയാണ് അഭയ. എന്താ പറയുന്നത്, നിർധനരായ രോഗികൾക്ക് ഉച്ചഭക്ഷണം നൽകുന്ന പദ്ധതി. ഉച്ചഭക്ഷണം വെരി ഇമ്പോർട്ടൻ്റ് ആണ്. തിരഞ്ഞെടുത്ത സർക്കാർ ആശുപത്രികൾ വഴിയാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. ഉച്ചഭക്ഷണം കണക്ട് ചെയ്ത് പഠിക്കുക. അഭയം നൽകുന്നത് അങ്ങനെ കണക്ട് ചെയ്ത് പഠിക്കാം നമുക്ക്. അഭയ കിരണം, ഇതാണ് ഞാൻ പറയുന്നത് കൺഫ്യൂഷൻ ആയി പോകുമെന്ന്. ചില ടൈംസ് ഒക്കെ ഏകദേശം സെയിം ആണ്. അഭയകിരണം എന്താണ്, അഗതികളായ വിധവകളെ സംരക്ഷിക്കുന്നവർക്ക് പ്രതിമാസം 1000 രൂപ ധനസഹായം നൽകുന്ന പുതിയ പദ്ധതിയാണിത്. ആദ്യഘട്ടമായി 200 പേർക്ക് സഹായം നൽകും. 50 വയസ്സിന് മേലുള്ള വിധവകളെയാണ് ഈ പദ്ധതിക്ക് പരിഗണിക്കുക. എന്താണ്, അഗതികളായ വിധവകളെ സംരക്ഷിക്കുന്നവർക്ക് വേണ്ടി പ്രതിമാസം 1000 രൂപ നൽകുന്ന പദ്ധതിയാണ്. ഏതാണ്, അഭയകിരണം പദ്ധതി. വെരി ഇമ്പോർട്ടൻ്റ് ആണ്, നോട്ട് ചെയ്തോളുക. ഓക്കെ അല്ലേ. ഇനി അടുത്ത നോക്കാം. അന്നപ്രദായിനി അട്ടപ്പാടി സംയോജിത ശിശു വികസന പദ്ധതിയിലെ 175 അംഗൻവാടികളിൽ 2013 മുതൽ നടപ്പിലാക്കി വരുന്ന ഉച്ചഭക്ഷണ പരിപാടി കുടുംബശ്രീ മിഷൻ വഴിയാണ് ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. ഏത് വഴിയാണെന്ന് നമുക്ക് ചോദ്യം പ്രതീക്ഷിക്കാം. കുടുംബശ്രീ മിഷൻ വഴിയാണ്. അന്നപ്രദായിനി, നോട്ട് ചെയ്യണം. അന്നപ്രദായിനി എന്ന് പറയുമ്പോൾ അംഗനവാടികൾ, അട്ടപ്പാടി, നോക്കിക്കേ. ഈ ടേംസ് വെച്ചുകൊണ്ട് നിങ്ങൾക്കൊന്ന് കണക്ട് ചെയ്ത് പഠിക്കാം. ഓക്കെ, എന്താണ് അട്ടപ്പാടി സംയോജിത ശിശു വികസന പദ്ധതിയിലെ 175 അംഗൻവാടികളിൽ നടപ്പിലാക്കി വരുന്ന ഉച്ചഭക്ഷണ പരിപാടി. അപ്പോൾ ഈ ആ എന്ന് പറയുന്ന ടേംസ് കണക്ട് ചെയ്ത് പഠിക്കാൻ നിങ്ങൾ ശ്രമിക്കുക. ഓക്കെ, ഇനി നമുക്ക് അടുത്ത നോക്കാം. അന്നദായിനി, കണ്ടോ, ഇതാണ് എല്ലാവർക്കും കൺഫ്യൂഷൻ ആകുന്നത്. നോക്കിക്കേ, അന്നപ്രദായിനിയുണ്ട്, അന്നദായിനിയുണ്ട്. അപ്പൊ ഒരിക്കലും മാറിപ്പോകരുത്. അന്നദായിനി, കേരള സാമൂഹ്യ മിഷന്റെ ആഭിമുഖ്യത്തിൽ ആദിവാസി വിഭാഗങ്ങൾക്ക് പോഷകാഹാരം നൽകുന്ന പദ്ധതിയാണിത്. ആദിവാസി വിഭാഗങ്ങൾ, നോട്ട് ചെയ്യേണ്ടതാണ്. അന്നപ്രദായിനി ഏതാണ്, അട്ടപ്പാടിയിലെ നമ്മുടെ അംഗൻവാടികളിൽ നടത്തി വരുന്ന ഉച്ചഭക്ഷണ പരിപാടി. അന്നദായിനി എന്താണ്, ആദിവാസി വിഭാഗങ്ങൾക്ക് പോഷകാഹാരം നൽകുന്ന പദ്ധതി. വെരി ഇമ്പോർട്ടൻ്റ് ആണ്, നോട്ട് ചെയ്യുക. അടുത്തത് അനുയാത്ര, ഭിന്നശേഷി സൗഹൃദ സംസ്ഥാനമായി കേരളത്തെ മാറ്റാനുള്ള പദ്ധതി. വെരി ഇമ്പോർട്ടൻ്റ് ആണ്, നോട്ട് ചെയ്തോളുക. അനുയാത്ര ഭിന്നശേഷി സൗഹൃദ സംസ്ഥാനമായി കേരളത്തെ മാറ്റാനുള്ള പദ്ധതി. ഓക്കെ, ഇനി അടുത്തത് അമ്മത്തൊട്ടിൽ, എല്ലാവരും കേട്ട് കാണും. അമ്മത്തൊട്ടിൽ എന്താണ്, അനാഥരായ നവജാത ശിശുക്കളെ ഏറ്റെടുക്കാൻ സാമൂഹിക ക്ഷേമ വകുപ്പ് നടപ്പിലാക്കിയ പദ്ധതിയാണ് എന്ത്, അമ്മത്തൊട്ടിൽ. ഇതൊരു പക്ഷെ എല്ലാവർക്കും ഓർമ്മയിൽ ഇരിക്കുന്ന ഒരു കാര്യമാണ്, നമ്മൾ പത്രത്തിലൊക്കെ സ്ഥിരം കാണുന്ന ഒരു വാർത്തയാണ് അല്ലെ, കുട്ടികൾ അമ്മത്തൊട്ടിൽ ഉപേക്ഷിച്ചതെന്നൊക്കെ. അപ്പോൾ അങ്ങനെ കണക്ട് ചെയ്ത് നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. അമ്മത്തൊട്ടിൽ ഏതാണ്, അനാഥരായ നവജാത ശിശുക്കളെ സംരക്ഷിക്കാനുള്ള പദ്ധതി. അടുത്തത് അമൃതം ആരോഗ്യം, ജീവിതശൈലി രോഗങ്ങൾക്ക് സൗജന്യ രോഗനിർണയവും
ചികിത്സയും ഉറപ്പുവരുത്തുന്ന ആരോഗ്യ പദ്ധതി. 30 വയസ്സിന് മേൽ പ്രായമുള്ളവരാണ് പദ്ധതി അനുസരിച്ച് സ്ക്രീനിങ്ങിന് വിധേയരാകുന്നത്. ഈ 2 പോയിന്റ് നോട്ട് ചെയ്യണം. അമൃതം ആരോഗ്യം എന്താണ്? ജീവിതശൈലി രോഗങ്ങൾ കണക്ട് ചെയ്ത് പഠിക്കുക. ജീവിതശൈലി രോഗങ്ങൾ അമൃതം ആരോഗ്യം വെരി ഇമ്പോർട്ടൻ്റ് ആണ്. ആ രോഗങ്ങളുമായി ബന്ധപ്പെട്ട പദ്ധതിയാണിത്. 30 വയസ്സിന് മേൽ പ്രായമുള്ളവർക്കാണ്, അത് നോട്ട് ചെയ്യേണ്ട ഒരു ഭാഗമാണ്. 30 വയസ്സിന് മേൽ പ്രായമുള്ളവർക്കാണ്. ഓക്കെ, ഇനി അടുത്തത് അതുല്യം പദ്ധതി. കണ്ടു, ഇതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറാൻ ചാൻസ് ഉള്ളതാണ്. അമൃതം വേറെ, അതുല്യം വേറെ. എന്താണ് അതുല്യം എന്ന് പറയുന്നത്? സംസ്ഥാന സാക്ഷരതാ മിഷന്റെ നേതൃത്വത്തിൽ എല്ലാ പഞ്ചായത്തിലും നടപ്പിലാക്കുന്ന സാക്ഷരതാ പദ്ധതി. എന്ത് പദ്ധതിയാണ്? സാക്ഷരതാ പദ്ധതിയാണ്, വെരി ഇമ്പോർട്ടൻ്റ് ആണ്. എന്താണ് അതുല്യം? സാക്ഷരതാ പദ്ധതി. അടുത്തത് ആർദ്രം. ആർദ്രം എന്താ പറയുന്നത്? മികച്ച ചികിത്സാ സൗകര്യങ്ങൾ മിതമായ നിരക്കിൽ ലഭ്യമാക്കുന്നതിനുള്ള ജനസൗഹൃദ സർക്കാർ ആശുപത്രികളിൽ സജ്ജമാക്കുന്ന പദ്ധതി. എന്താണ് ആർദ്രം? മികച്ച ചികിത്സാ സൗകര്യങ്ങൾ, വെരി ഇമ്പോർട്ടൻ്റ് ആണ്, നോട്ട് ചെയ്യുക. ഓക്കെ, ഇനി അടുത്തത് ആയുർദളം. ആയുർദളം എന്താണ്? എയ്ഡ്സ് ബോധവൽക്കരണത്തിന് വേണ്ടി സംസ്ഥാന സർക്കാർ ആരംഭിച്ച പദ്ധതിയാണ്. എന്ത്? ആയുർദളം. വെരി വെരി ഇമ്പോർട്ടൻ്റ് ആണ് ആയുർദളം. എയ്ഡ്സ് കണക്ട് ചെയ്ത് പഠിക്കുക. അടുത്തത് ആലില പദ്ധതി. ആലില പദ്ധതി എന്ന് പറയുമ്പോൾ എന്താണ്? സംസ്ഥാന സർക്കാരിന്റെ പങ്കാളിത്ത പരിസ്ഥിതി പരിപാലന പദ്ധതിയുടെ ഭാഗമായി സഹകരണ വകുപ്പ് ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്ന പദ്ധതി. വൃക്ഷത്തൈകൾ നട്ട് പരിപാലിക്കുന്നതിനുള്ള പദ്ധതിയാണ് വൃക്ഷത്തൈകൾ. ആലില, ആൽമരം കണക്ട് ചെയ്ത് പഠിക്കുക. ആലില, ആൽമരം കണക്ട് ചെയ്ത് പഠിക്കുക. എന്താണ്? ആൽമരം വൃക്ഷമാണ്. അപ്പോൾ വൃക്ഷത്തൈകൾ നട്ട് പരിപാലിക്കുന്നതിനുള്ള പദ്ധതിയാണ്. ഓക്കെ, ഇനി കണക്ട് ചെയ്ത് പഠിക്കേണ്ട മറ്റൊരു ഭാഗമാണ് എന്താണ്? സഹകരണ വകുപ്പ് ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്ന ഒരു പദ്ധതിയാണ് കൂടി കണക്ട് ചെയ്ത് പഠിക്കുക. ഓക്കെ, ആലില, ആൽമരം, വൃക്ഷത്തായി കണക്ട് ചെയ്ത് പഠിക്കുക. അടുത്തത് ആശാഭവൻ. എല്ലാവർക്കും അറിയാവുന്നതാണ്, മനോരോഗ ചികിത്സയ്ക്ക് ശേഷം ഏറ്റെടുക്കാൻ ആളില്ലാത്തവരെ സംരക്ഷിക്കുന്നതിനുള്ള സ്ഥാപനം ആശാഭവൻ. ആശ കൊടുക്കുക. ആർക്ക്? മനോരോഗ ചികിത്സയ്ക്ക് ശേഷം കഷ്ടപ്പെടുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്ക് ആശാഭവൻ പദ്ധതിയാണ്, അവർക്ക് വേണ്ടി നമ്മുടെ സംസ്ഥാന സർക്കാർ നടപ്പിലാക്കിയിരിക്കുന്ന പദ്ധതി. ഇത്തരം 6 സ്ഥാപനങ്ങൾ കേരളത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. 6 സ്ഥാപനങ്ങൾ ആശാഭവൻ. നോക്കിക്കേ, അങ്ങനെ കണക്ട് ചെയ്ത് പഠിക്കുക. 6 സ്ഥാപനങ്ങളാണ് എവിടെ ഉള്ളത്? ആശാഭവനില്, ആശാഭവന്റെ കീഴിൽ പ്രവർത്തിക്കുന്നത്. അടുത്തത് തിരുവനന്തപുരത്തും തൃശ്ശൂരും കോഴിക്കോടും വനിതകൾക്കായി പ്രത്യേക ആശാഭവനുകൾ പ്രവർത്തിക്കുന്നു. പുരുഷന്മാർക്കായി എറണാകുളം, തിരുവനന്തപുരം, കോഴിക്കോട് ജില്ലകളിൽ ആശാഭവനുണ്ട്. കണക്ട് ചെയ്ത് പഠിക്കണം കേട്ടോ. എവിടെയാണ്? തിരുവനന്തപുരം, തൃശ്ശൂർ, കോഴിക്കോട്, വനിതകൾ. ഓക്കെ, അതേപോലെ തിരുവനന്തപുരം, കോഴിക്കോട്, എറണാകുളം. നോക്കിക്കേ, പുരുഷന്മാർ. കണക്ട് ചെയ്ത് പഠിക്കണം കേട്ടോ. ഇനി അടുത്തത് ആശാ കിരണം. കണ്ട, ആശ വെച്ചുകൊണ്ട് ഒരുപാട് തന്നെ ഒരുപാട് പദ്ധതികളുണ്ട്. ആശാ കിരണം എന്താണ്? സംസ്ഥാനത്തെ ആശാ വർക്കർമാരുടെ ഇൻഷുറൻസ് പദ്ധതിയാണ്. എന്ത്? ആശാ കിരണം, മറന്നു പോകരുത്. സംസ്ഥാനത്തെ ആശാ വർക്കർമാരുടെ, ആ പേര് ആശാ കിരണം, ആശാ വർക്കർ, കണ്ടോ, അവരുടെ ഇൻഷുറൻസ് പദ്ധതിയാണ്. എന്ത്? ആശാ കിരണം എന്ന് പറയുന്നത്, വെരി ഇമ്പോർട്ടൻറ്റ്. അടുത്തത് ആശ്വാസ കിരൺ, അതും നമുക്ക് മാറിപ്പോകാൻ ചാൻസ് ഉള്ളതാണ്. ആശ്വാസ കിരൺ എന്താണ്? കിടപ്പ് രോഗികളെ ശുശ്രൂഷിക്കുന്നവർക്ക് പ്രതിമാസം പെൻഷൻ നൽകുന്ന പദ്ധതി. ആശ്വാസം കൊടുക്കുക. ആർക്ക് കൊടുക്കുക? കിടപ്പ് രോഗികൾക്ക്. അങ്ങനെ കണക്ട് ചെയ്ത് പഠിക്കാം. ആശ്വാസ കിരൺ കിടപ്പ് രോഗികൾക്ക് വേണ്ടിയുള്ള പദ്ധതിയാണ്. എത്ര രൂപയാണ് പ്രതിമാസം? 600 രൂപയാണ് അവർക്ക് വേണ്ടി നൽകുന്നത്. ക്ലിയർ ആണല്ലോ. ഇനി അടുത്ത പദ്ധതി ആശ്വാസ്. വിദ്യാഭ്യാസ അവകാശ നിയമപ്രകാരം 6 മുതൽ 8 വരെ ക്ലാസുകളിൽ പഠിക്കുന്ന കുട്ടികൾക്ക് കായിക വിദ്യാഭ്യാസം, കലാപഠനം, തൊഴിൽ വിദ്യാഭ്യാസം എന്നിവ ലഭ്യമാക്കേണ്ടതുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ തിരഞ്ഞെടുത്ത സ്കൂളുകളിൽ ആശ്വാസ്, അതായത് സ്പോർട്സ്, ആർട്സ് വർക്ക്, പിന്നെ എഡ്യൂക്കേഷൻ ആൻഡ് സ്കൂൾ കേന്ദ്രങ്ങളായി ഉയർത്തുന്ന പദ്ധതിയാണ്. എന്ത്? ആശ്വാസ്. അപ്പൊ ആശ്വാസ് എന്ന് പറയുമ്പോൾ വിദ്യാഭ്യാസ അവകാശവുമായി ബന്ധപ്പെട്ട പദ്ധതിയാണ്. കണക്ട് ചെയ്യുക. ആർക്ക് വേണ്ടിയാണ്? കുട്ടികൾക്ക് വേണ്ടി. 6 മുതൽ 8 ക്ലാസ് വരെ പഠിക്കുന്ന കുട്ടികൾക്ക് വേണ്ടിയാണ്. ഒന്ന് ഓർത്തിരിക്കുക. ആശ്വാസ്, ആശ്വാസ് വേറെ, ആശ്വാസ കിരൺ വേറെ, ആശാ കിരൺ വേറെ, ആശാ കിരണം വേറെ. ക്ലിയർ ആണല്ലോ. ആശാ കിരണം ആർക്ക് വേണ്ടിയാണ്? ആശാ വർക്കർമാർക്ക് വേണ്ടിയിട്ടുള്ളതാണ്, അവരുടെ ഇൻഷുറൻസിന് വേണ്ടിയിട്ടുള്ളതാണ്. ആശ്വാസ കിരൺ ആശ്വാസം കൊടുക്കേണ്ട ആർക്കാണ്? കിടപ്പ് രോഗികൾക്കാണ്. അവർക്ക് പ്രതിമാസം 600 രൂപ. ക്ലിയർ ആണല്ലോ. അതുപോലെ വെറുതെ ആശ്വാസ് എന്ന് പറഞ്ഞാൽ എന്താണ്? 6 മുതൽ 8 വരെ പഠിക്കുന്ന കുട്ടികൾക്ക്, 6 മുതൽ 8 ക്ലാസ് വരെ പഠിക്കുന്ന കുട്ടികൾക്ക് വേണ്ടിയുള്ള പദ്ധതിയാണിത്. അടുത്തത് ആരോഗ്യ കിരണം. എന്താണ് ആരോഗ്യ കിരണം? സംസ്ഥാനത്തെ APL BPL വ്യത്യാസമില്ലാതെ 18 വയസ്സിന് താഴെയുള്ള അർബുദ, ഹൃദ്രോഗ, വൃക്ക, മസ്തിഷ്ക രോഗം
ഉൾപ്പെടെയുള്ള രോഗികൾക്ക് സൗജന്യ ചികിത്സ ഉറപ്പാക്കുന്ന പദ്ധതിയാണ്. BPL വ്യത്യാസമില്ലാതെ 18 വയസ്സിന് താഴെയുള്ള കുട്ടികളെയാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. കുട്ടികൾക്ക് വേണ്ടിയുള്ള ഒരു സൗജന്യ ചികിത്സ ഉറപ്പാക്കുന്ന പദ്ധതിയാണ് എന്ത്? ആരോഗ്യ കിരണം. എന്തൊക്കെയാണ്? മറക്കരുത്, അർബുദ, ഹൃദ്രോഗ, വൃക്ക, മസ്തിഷ്ക രോഗം ഉൾപ്പെടെയുള്ള അസുഖങ്ങൾ ബാധിച്ചിട്ടുള്ള കുട്ടികൾക്ക് വേണ്ടി നമ്മുടെ സംസ്ഥാന സർക്കാർ നടപ്പിലാക്കുന്ന പദ്ധതിയാണ് എന്ത്? ആരോഗ്യ കിരണം. മറന്നു പോകരുത്. അടുത്തത് ആപ്തമിത്രം. പ്രകൃതി ദുരന്തങ്ങളിൽ പെടുന്നവർക്ക് അടിയന്തര സഹായം ലഭ്യമാക്കുന്നതിന് ആവിഷ്കരിച്ച പദ്ധതി ആപ്തമിത്രം. എന്താണ്? പ്രകൃതി ദുരന്തങ്ങളിൽ പെടുന്നവർക്ക് അടിയന്തര സഹായം ലഭ്യമാക്കുന്നതിന് ആവിഷ്കരിച്ച പദ്ധതിയാണിത്. രാജ്യാന്തര ദുരന്ത ലഘൂകരണ ദിനത്തോടനുബന്ധിച്ച് 3000 പേർക്കാണ് ഇതിനാവശ്യമുള്ള പരിശീലനം നൽകിയത്. ഓക്കെ, ഇനി അടുത്തത് ആഫ്റ്റർ കെയർ ഹോം. സാമൂഹിക നീതി വകുപ്പിന്റെ ചിൽഡ്രൻസ് ഹോം, സ്പെഷ്യൽ ഹോം, ബാലമന്ദിരം, പൂവർ ഹോം, പിന്നെ അനാഥാലയങ്ങൾ എന്നിവിടങ്ങളിലെ 18 വയസ്സ് കഴിഞ്ഞ വനിതകളെ പുനരധിവസിപ്പിക്കുന്ന സ്ഥാപനം വിദ്യാഭ്യാസത്തിനും തൊഴിൽ പരിശീലനത്തിനും സൗകര്യം നൽകും. ഓക്കെ, നോട്ട് ചെയ്യേണ്ടതാണ് ആഫ്റ്റർ കെയർ ഹോം. ആഫ്റ്റർ അതായത് ഈ പറയുന്ന സ്ഥലങ്ങളിലുള്ള 18 വയസ്സ് കഴിഞ്ഞ വനിതകളെ പുനരധിവസിപ്പിക്കുന്ന ഒരു പദ്ധതിയാണ്, അവർക്ക് വേണ്ടിയുള്ള പദ്ധതിയാണ്. വെരി ഇമ്പോർട്ടൻ്റ് ആണ്, നോട്ട് ചെയ്യുക. അടുത്തത് ഇ ഗവേണസ്, നോട്ട് ചെയ്യേണ്ട പദ്ധതിയാണ്. എന്താ പറഞ്ഞേ? സർക്കാർ സേവനങ്ങൾ വിവര സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ പൊതുജനങ്ങൾക്ക് പരിചിതമാക്കുന്ന പദ്ധതി. കണക്ട് ചെയ്യാൻ പറ്റും നമുക്ക് ഇ എന്ന് പറയുമ്പോൾ നമുക്ക് അതറിയാം, നമുക്ക് ഡിജിറ്റലി അല്ലെങ്കിൽ സാങ്കേതിക വിദ്യയുമായി ബന്ധപ്പെട്ട ഒരു പദ്ധതി ആയിരിക്കുമെന്ന് ഉറപ്പിച്ചു കൊടുക്കുക. ഈ ഗവേണൻസ്, സർക്കാർ സേവനങ്ങൾ വിവര സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ പൊതുജനങ്ങൾക്ക് പരിചിതമാക്കുന്ന പദ്ധതി. ഓക്കെ, അടുത്തത് ഉത്തരവാദിത്ത ടൂറിസം. വെറുതെ ടൂറിസം അല്ല, ഉത്തരവാദിത്ത ടൂറിസം. എന്താണ്? സ്ഥായിയായ ടൂറിസം പദ്ധതി എന്ന ആശയത്തോടെ ടൂറിസം വകുപ്പ് എന്നാണ് ആരംഭിച്ചത്? 2007ൽ നോട്ട് ചെയ്ത് കൊടുക്കുക. 2007ൽ ആരംഭിച്ച നൂതന പദ്ധതിയാണിത്. കുടുംബശ്രീയുടെ സഹായത്താൽ ടൂറിസം വകുപ്പാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. ഒന്ന് നോട്ട് ചെയ്ത് പഠിക്കേണ്ട ഒരു കാര്യമാണ്. അടുത്തത് എസ്കോട്ട്. എന്താണ് എസ്കോട്ട് എന്ന് പറയുന്നത്? സംസ്ഥാനം ഊർജക്ഷമത കൈവരിക്കുന്നതിനും അതിലൂടെ ഊർജ ഉപഭോഗം കുറക്കുന്നതിനുമായിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നതിനുള്ള പദ്ധതി. നോട്ട് ചെയ്യേണ്ടതാണ് എസ്കോട്ട്. എന്താണ് പദ്ധതി? സംസ്ഥാനത്തെ ഊർജക്ഷമത അല്ലെങ്കിൽ ഊർജ ഉപയോഗവുമായി ബന്ധപ്പെട്ട പദ്ധതിയാണ് എന്ത്? എസ്കോട്ട് എന്ന് പറയുന്നത്. അടുത്തത് എന്റെ മരം പദ്ധതി. എന്റെ മരം പദ്ധതി ഒരുപക്ഷെ എല്ലാവരും കേട്ട് കാണും. എന്താണ്? കേരള വിദ്യാഭ്യാസ വകുപ്പും വനം വകുപ്പും സംയുക്തമായി നടത്തുന്ന വനവൽക്കരണ പദ്ധതി. നമുക്ക് എല്ലാവർക്കും അറിയാം, സ്കൂളുകളിലെ പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് എല്ലാ കുട്ടികൾക്കും വൃക്ഷത്തൈ വിതരണം ചെയ്യുന്ന വനം വകുപ്പുമായി ചേർന്ന് നമ്മുടെ ഗവൺമെന്റ് നടത്തുന്ന ഒരു വലിയ പദ്ധതിയാണ് എന്ത്? എന്റെ മരം പദ്ധതി. അത് ആരും മറക്കില്ല, ഒരിക്കലും തെറ്റിക്കില്ല എന്ന് ഉറപ്പാണ്. ഓക്കെ, ഇനി അടുത്തത് എന്റെ കൂട്. എന്റെ മരം വേറെ, എന്റെ കൂട് വേറെ. എന്റെ കൂട് എന്താണ്? വഴിയോരങ്ങളിൽ അലഞ്ഞു തിരിയുന്നവർക്ക് രാത്രി വിശ്രമ സ്ഥലം ഒരുക്കുന്ന പദ്ധതിയാണിത്. നിങ്ങൾക്ക് ആ ഒരു എന്റെ കൂട് അങ്ങനെ ഒന്ന് കണക്ട് ചെയ്ത് പഠിക്കാം. എന്റെ കൂട് അതായത് കൂട്ടിലേക്ക് വരുന്നു, അങ്ങനെ ഒരു രീതിയിൽ കണക്ട് ചെയ്ത് പഠിക്കാം. എന്താ പഠിക്കണ്ടേ? വഴിയോരങ്ങളിൽ അലഞ്ഞു തിരിയുന്നവർക്ക് രാത്രി വിശ്രമ സ്ഥലം, കൂട് സ്ഥലം വിശ്രമിക്കേണ്ടത്, അങ്ങനെ കണക്ട് ചെയ്ത് പഠിക്കുക. വിശ്രമ സ്ഥലം ഒരുക്കുന്ന പദ്ധതിയാണിത്. CCTV നിരീക്ഷണമുള്ള ഇവിടെ ഭക്ഷണവും വസ്ത്രവും കുളിമുറിയും ഉൾപ്പെടെയുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ ഉണ്ടാകും. അത് ജസ്റ്റ് അറിഞ്ഞിരുന്നാൽ മതി. അപ്പോൾ എന്റെ കൂടെ എന്താണ്? വിശ്രമിക്കാൻ, കൂട് ഹോം വിശ്രമിക്കാനുള്ള സ്ഥലം, അങ്ങനെ കണക്ട് ചെയ്ത് പഠിക്കുക. അടുത്തത് ITH സ്കൂൾ. വിദ്യാലയങ്ങളിൽ, അത് വിദ്യാലയവുമായി ബന്ധപ്പെട്ടതാണ്, പേര് കേൾക്കുമ്പോൾ തന്നെ അറിയാം. വിദ്യാലയങ്ങളിൽ വിവര സാങ്കേതിക വിദ്യ അധിഷ്ഠിതമാക്കി അധ്യയന രീതി പുനരാവിഷ്കരിക്കുന്നതിനായി പൊതുവിദ്യാഭ്യാസ വകുപ്പ് ആരംഭിച്ച പദ്ധതിയാണിത്. എന്ത്? ITH സ്കൂൾ. നോക്കി, ITE എന്നൊക്കെ പറയുന്നത് കാണുമ്പോൾ തന്നെ ഉറപ്പിച്ചു കൊടുക്കുക, വിവര സാങ്കേതിക വിദ്യ, ഇൻഫർമേഷൻ ടെക്നോളജി കണക്ട് ചെയ്തുകൊണ്ടായിരിക്കും വരുന്ന പദ്ധതി എന്ന് പറയുന്നത്. ഓക്കെ, അടുത്തത് ഒരു നെല്ലും ഒരു മീനും. ഒരു നെല്ലും ഒരു മീനും എന്താണ്? കുട്ടനാട്ടിലെ കോഴ്നിലങ്ങളിൽ നെൽകൃഷിക്കൊപ്പം മത്സ്യകൃഷിയും നടത്തുന്ന പദ്ധതിയാണിത്. ഒന്ന് കണക്ട് ചെയ്യണേ, ഒരു നെല്ലും ഒരു മീനും. കേൾക്കുമ്പോൾ തന്നെ അറിയാം അത് കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട പദ്ധതിയാണ്. എവിടെ നടപ്പിലാക്കുന്ന പദ്ധതിയാണ്? കുട്ടനാട്. വെരി ഇമ്പോർട്ടൻ്റ് ആണ് കുട്ടനാട്, കുട്ടനാട്. അടുത്തത് ഒരുമ. ഒരുമ എന്താ പറയുന്നത്? കേരള വിദ്യുച്ഛക്തി ബോർഡിന്റെ ഓൺലൈൻ സംവിധാനമാണ്. എന്ത്? ഒരുമ. ഒന്ന് നോട്ട് ചെയ്തോളുക. അടുത്തത് ഓപ്പറേഷൻ കുബേര. എല്ലാവരും കേട്ട് കാണുമല്ലോ. ബ്ലേഡ് പലിശക്കാരുടെ ചൂഷണങ്ങളിൽ നിന്നും ജനങ്ങളെ സംരക്ഷിക്കാൻ ആഭ്യന്തര വകുപ്പ് ആരംഭിച്ച പദ്ധതിയാണ്. ഒരുവിധം എല്ലാ പത്രങ്ങളിലും നമ്മൾ കണ്ട് പരിചിതമായിട്ടുള്ള പേരാണ് ഓപ്പറേഷൻ കുബേര. മറക്കരുത്, ബ്ലേഡ് പലിശക്കാരുടെ ചൂഷണങ്ങളിൽ നിന്നും ജനങ്ങളെ രക്ഷിക്കാൻ ആഭ്യന്തര വകുപ്പ് ആരംഭിച്ച പദ്ധതിയാണ് എന്ത്? ഓപ്പറേഷൻ
കുബേര മാർക്കരുത്. ഈ ഓപ്പറേഷൻ വെച്ചുകൊണ്ട് തന്നെ അടുത്തത് വന്നിട്ടുണ്ട്, രണ്ട് മൂന്നെണ്ണം ഉണ്ട് നമുക്ക് പഠിക്കാൻ. അപ്പോ ഒരിക്കലും മാറിപ്പോകരുത്. ഓപ്പറേഷൻ കുബേര ഓക്കെ സെറ്റ് ആണ്. അടുത്തത് ഓപ്പറേഷൻ സുരക്ഷ. എന്താണ് ഓപ്പറേഷൻ സുരക്ഷ? അക്രമികളെയും ഭൂമാഫിയകളെയും സാമൂഹ്യ വിരുദ്ധരെയും സ്ത്രീകൾക്കും കുട്ടികൾക്കും എതിരെയും അക്രമം നടത്തുന്നവരെയും അമർച്ച ചെയ്ത് സമാധാന ജീവിതം ഉറപ്പുവരുത്തുന്ന ആഭ്യന്തര വകുപ്പിന്റെ പദ്ധതിയാണ് എന്ത്? ഓപ്പറേഷൻ സുരക്ഷ. അപ്പൊ കുബേര വേറെയാണ്, കുബേര എന്തിനാണ്? ബ്ലേഡ് പലിശക്കാർക്ക് വേണ്ടിയുള്ളതാണ് കുബേര. ഓപ്പറേഷൻ സുരക്ഷ എന്താണ്? യെസ്, അക്രമികളെയും ഭൂമാഫിയക്കാരെയും സാമൂഹ്യ വിരുദ്ധരെയും ഒക്കെ അടിച്ചമർത്തി പകരം അവർക്ക്, അവർ മൂലം അവശത അനുഭവിച്ചത് ആരാണോ അവർക്ക് സുരക്ഷ ഒരുക്കുന്ന പദ്ധതിയാണ് എന്ത്? ഓപ്പറേഷൻ കുബേര എന്ന് പറയുന്നത്. ഓക്കെ ആണോ? ഇനി അടുത്തത് ഓപ്പറേഷൻ സുലൈമാനി. വെരി ഇമ്പോർട്ടന്റ് ആണ്. കോഴിക്കോട് ജില്ലാ ഭരണകൂടവും ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ് അസോസിയേഷനും സംയുക്തമായി നടപ്പിലാക്കിയ സൗജന്യ ഭക്ഷണ വിതരണ പദ്ധതിയാണ് എന്ത്? ഓപ്പറേഷൻ സുലൈമാനി. കേൾക്കണം കേട്ടോ. അതായത് സൗജന്യ ഭക്ഷണം, അതായത് ഹോട്ടലുമായി ബന്ധപ്പെട്ടൊന്ന് കണക്ട് ചെയ്യുക. ഓപ്പറേഷൻ സുലൈമാനി, സുലൈമാനി ചായ എന്ന് കേട്ടിട്ടില്ലേ? യെസ്, അതേപോലെ കണക്ട് ചെയ്ത് പഠിക്കുക. ഓപ്പറേഷൻ സുലൈമാനി സൗജന്യ ഭക്ഷണ വിതരണ പദ്ധതി. അടുത്തത് ക്യാൻസർ സുരക്ഷ. ആ പേര് കേൾക്കുമ്പോൾ തന്നെ അറിയാം നമുക്ക് ക്യാൻസറുമായി ബന്ധപ്പെട്ട പദ്ധതിയാണ്. ക്യാൻസർ ബാധിച്ച് 18 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് സൗജന്യ ചികിത്സ നൽകുന്ന പദ്ധതിയാണ്. ഓക്കെ, ചെലവേറിയ ചികിത്സ വേണ്ടവർക്ക് തുക പരിമിതപ്പെടുത്തിയിട്ടില്ല. 2008 നവംബർ 1 ആരംഭിച്ചു. നോട്ട് ചെയ്യേണ്ട വർഷമാണ് 2008 നവംബർ 1. ക്ലിയർ. അടുത്തത് കാരുണ്യ പദ്ധതി. കാരുണ്യ എല്ലാവർക്കും അറിയാവുന്നതാണ്. കാരുണ്യ പദ്ധതി ക്യാൻസർ, ഹൃദയ രോഗം, വൃക്ക രോഗം, ഹീമോഫീലിയ എന്നീ രോഗങ്ങൾ ബാധിച്ച് സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവർക്കുള്ള ചികിത്സാ ധനസഹായ പദ്ധതിയാണ്. സാമ്പത്തിക സഹായത്തിനുള്ള തുക കണ്ടെത്തുന്നത് ഏത് വഴിയാണ്? നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ കാരുണ്യ ലോട്ടറിയിലൂടെയാണ്. ഇത് മാത്രമല്ല മറ്റു വഴികളും തേടുന്നുണ്ട്. അപ്പോൾ കാരുണ്യ പദ്ധതി എല്ലാവർക്കും അറിയാവുന്നതാണ്. കാരുണ്യ ലോട്ടറിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഇങ്ങനെ ക്യാൻസർ പോലുള്ള അസുഖങ്ങൾ ബാധിച്ചവർക്ക് വേണ്ടിയുള്ള സാമ്പത്തിക സഹായം നൽകേണ്ട ഒരു പദ്ധതി, അല്ലെങ്കിൽ നൽകാൻ വേണ്ടി ആവിഷ്കരിച്ച പദ്ധതിയാണ്. അടുത്തത് കാരുണ്യ വെച്ചുകൊണ്ട് തന്നെ അടുത്ത പദ്ധതി കാരുണ്യ സമ്പാദ്യ പദ്ധതി. എന്താണ്? 100,000 അതിന്റെ കൂടുതലോ നിക്ഷേപിക്കുന്ന വ്യക്തികൾക്ക് 1 വർഷത്തിന് ശേഷം നിക്ഷേപ തുക തിരിച്ചു നൽകുകയും അതിന്റെ പലിശയും സാമൂഹിക സുരക്ഷാ മിഷൻ ഫണ്ടിൽ നിന്നുള്ള തത്തുല്യ തുകയും ചേർത്ത് ശാരീരികമായും മാനസികമായും വെല്ലുവിളി നേരിടുന്ന കുട്ടികൾക്കുള്ള വിഭവ സമാഹരണത്തിനുള്ള പദ്ധതി നിക്ഷേപകൻ ഗുണഭോക്താവിനെ നിർദ്ദേശിക്കാം. ഒന്ന് നോട്ട് ചെയ്തോളൂ കേട്ടോ. ഇത് അല്പം അറിഞ്ഞിരിക്കേണ്ട ഒരു ഭാഗമാണ് കേട്ടോ. കാരുണ്യ സമ്പാദ്യ പദ്ധതി, കാരുണ്യ പദ്ധതി, അപ്പൊ രണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകരുത്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഞാൻ ഇന്ന് ഈ വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. ഇനിയും ഒരുപാട് പദ്ധതികൾ നമ്മുടെ കേരളത്തിൽ ആവിഷ്കരിച്ചിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഈ വീഡിയോ ഉപയോഗപ്രദമായി തോന്നുവാണ് അല്ലെങ്കിൽ ഇതിന്റെ അടുത്ത പാർട്ട് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും കമന്റ് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പൊ നിങ്ങളുടെ കമന്റ്സിലൂടെ മാത്രമേ നിങ്ങളുടെ ആവശ്യങ്ങൾ അറിഞ്ഞ് നമ്മൾക്ക് നിങ്ങളെ സഹായിക്കാൻ സാധിക്കുകയുള്ളൂ. ഓക്കെ, പിന്നെ മറ്റൊരു കാര്യം കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. നമ്മുടെ കോമ്പറ്റേറ്റീവ് അക്കാദമിയുടെ ആപ്ലിക്കേഷനിൽ പി എസ് സി എക്സാംസുമായി ബന്ധപ്പെട്ട പരിശീലനം നൽകി വരുന്നുണ്ട്. ഇപ്പോൾ വരുന്ന ഡിഗ്രി മെയിൻസ്, പ്ലസ് ടു മെയിൻസ് എക്സാംസിനൊക്കെയുള്ള പരിശീലനങ്ങൾ നമ്മുടെ ആപ്ലിക്കേഷനിൽ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ ക്ലാസ്സുകളെ പറ്റിയുള്ള എന്ത് സംശയങ്ങൾക്കും താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. താങ്ക് യു.